ഒരു പുതിയ സിനിമ റിലീസാവുമ്പോൾ പോലും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒ ടി ടിയിൽ റിലീസാവുമല്ലോ, നമ്മൾ പിന്നെ തിയേറ്ററിൽ പോയി കാശ് കളയണോ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഒരു കാലഘട്ടമാണിത്. അപ്പോഴാണ് 1995 റിലീസായ ഒരു സിനിമ 4K വിഷ്വൽ ക്വാളിറ്റിയിൽ ഡോൾബി അറ്റ്മോസ് ഒക്കെ ആക്കിയിട്ട് വീണ്ടും റിലീസ് ചെയ്ത് തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. അത് കാണാൻ ആരെങ്കിലും പോകുമോ? എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള പല ആളുകൾ എന്നോട് ചോദിച്ചതാണ് ഇങ്ങനെയൊക്കെ റിലീസായതൊക്കെ ആരെങ്കിലും പോയി കാണുമെന്ന്. എന്തായാലും ഞാൻ പോയി കണ്ടു. ഏരീസ് പ്ലക്സിൽ OD1 നിറഞ്ഞ സദസ്സിലിരുന്നിട്ടാണ് സ്പടികം റീ റിലീസ് ഞാൻ ആസ്വദിക്കുന്നത്. എന്നാൽ പിന്നെ സ്പടികത്തിൻ്റെ റിവ്യൂ പറയാം എന്ന് പറഞ്ഞ് ഞാൻ റിവ്യൂ പറയാനിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കല്ലെടുത്തെറിയാൻ വരെ, സ്വന്തം ഫോണിലേക്ക് വരെ കല്ലെടുത്തെറിഞ്ഞ് എന്നെ ആക്രമിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം അത്രയും അധികം നമ്മൾ വാഴ്ത്തിയിട്ടുള്ള പുകഴ്ത്തിയിട്ടുള്ള ഒരു സിനിമയാണ് സ്പടികം. ഞാൻ തന്നെ 2-3 വീഡിയോസ് സ്പടികത്തിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനിരിക്കുന്നു. കാരണം അതിലെ ഡയലോഗുകളാണെങ്കിലും അതിലെ കഥാപാത്രങ്ങൾ, അവരുടെ പ്രകടനങ്ങൾ, അതിൻ്റെയൊക്കെ ഉള്ളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് ലേയേഴ്സുള്ള ഒരു ഗംഭീര സിനിമയായിട്ടാണ് എനിക്ക് സ്പടികം അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ സിനിമ റീ റിലീസ് ചെയ്ത് തിയേറ്ററിലേക്ക് വരുമ്പോൾ ഓൾറെഡി ഒരു 8-9 തവണയിൽ കൂടുതൽ ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ട്. എങ്കിലും അത് തിയേറ്ററിൽ കാണുമ്പോൾ ആ അനുഭവം വളരെ ഫ്രഷായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ 4K വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണ, നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊക്കെ കളറടിച്ച കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളായിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും പഴയ ക്ലാസിക് സിനിമകളൊക്കെ കളർ ചെയ്ത് വരുന്നത്. പക്ഷേ അവിടെയൊക്കെ എവിടെയോ സിനിമയുടെ ആത്മാവ് നഷ്ടപ്പെടുന്നത് പോലെ എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു പല ക്ലിപ്പുകളും കാണുമ്പോൾ. ഈ സിനിമ 4K അപ്സ്കെയിൽ ചെയ്ത് കാണുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറാവുകയല്ല, ഓൾറെഡി കളറായിട്ടുണ്ടായിരുന്ന ആ സിനിമയെ വലിയൊരു ഒരു സ്ക്രീനിലേക്ക് അത്രയും വിഷ്വൽ ക്വാളിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ ഗംഭീരമായി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓരോ ആളുകളുടെയും ആർട്ടിസ്റ്റുകളുടെയും അവരുടെ സ്കിൻ ടെക്സ്ചർ വരെ, ലാലേട്ടൻ്റെയൊക്കെ ആ കാലഘട്ടം, ഉർവശി, തിലകൻ സാറിൻ്റെയൊക്കെ ഇത്രയും ഡീറ്റെയിലിങ്ങോടുകൂടി അദ്ദേഹത്തെ ഞാൻ സ്ക്രീനിൽ കാണുന്നത്, അയ്യോ, അതൊരു ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. ആൻഡ് ഓരോ ഫ്രെയിമും അവർ അന്നെങ്ങനെയാണ് അറേഞ്ച് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു എക്സ്ട്രീം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ്. അതുപോലെ ഫൈറ്റ് സീക്വൻസുകൾ അതിലെ ഈ 4K വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതിൻ്റെ ഇമ്പാക്റ്റ് ഫീൽ ചെയ്യുന്നത്. മറ്റേ SIA തിയേറ്ററിന് പുറത്തിട്ടിരിക്കുന്ന സീനൊക്കെ കാണുമ്പോൾ അവിടെ അവരെടുത്തിട്ടുള്ള റിസ്ക് ഫാക്ടർ കുറച്ചും കൂടി ക്ലിയർ ആവുന്നത് ഈ 4K വരുമ്പോഴാണ്. അവർ ചെന്ന് ഇടിച്ച് വീഴുന്നതും ക്ലൈമാക്സിനോടനുബന്ധിച്ച് പാറമടയിൽ നടക്കുന്ന ഫൈറ്റും സ്പടികൻ ജോർജിനെ കെട്ടിവലിച്ചുകൊണ്ട് പോകുന്ന സീനും അതൊക്കെ 4K വരുമ്പോഴാണ് അതിലെ ഓരോ കല്ലും പൊടിയും സാധനങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അയ്യോ, ഇത്രയും റിസ്ക് എടുത്തിട്ടാണോ അന്ന് അവരിത് ചെയ്തത് എന്ന് ഞാൻ തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോൾ ആലോചിക്കുമായിരുന്നു. അങ്ങനെ 4K വരുമ്പോൾ അവർ കൊടുത്തിട്ടുള്ള ഡീറ്റെയിലിംഗ്, അവർ കൊടുത്തിട്ടുള്ള കളറിംഗ് എല്ലാം ഗംഭീരമായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ ഒരു ഷോട്ട് മാത്രം എനിക്കൊന്ന് ലോറി ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിൻ്റെ ഫ്രണ്ടിലെ ചങ്ങല ഇങ്ങനെ ആടുന്നു, ലോറിയുടെ അടിഭാഗത്തായിട്ടുള്ള ഒരു സംഭവം കറങ്ങുന്നു. ആ ഷോട്ട് 2 എന്തോ സിനിമയിൽ ആവർത്തിച്ച് തുടക്കത്തിലെവിടെയോ പിന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അവർ പുതുതായിട്ട് ആഡ് ചെയ്ത പല സീനുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ സീനിൽ ഈ ഒരു സംഭവം ആവർത്തിച്ച് വന്നത് ശരിക്കും ഞാൻ ശ്രദ്ധിച്ചു. കാര്യം നമ്മളിതിൻ്റെ വിഷ്വൽ എങ്ങനെ മാറിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. മാത്രമല്ല സ്പടികം എന്നൊക്കെ പറയുന്നത് എത്ര തവണ നമ്മൾ ആവർത്തിച്ച് കണ്ട സിനിമയാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യുമ്പോൾ അത് ആവർത്തിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കും. ആ ഒരു ഷോട്ട് എനിക്ക് 2 വന്ന പോലെ തോന്നി. ഇനി എക്സ്ട്രാ ഒരു ഷോട്ടായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു സാമ്യത തോന്നിയതാണോ എന്നറിയില്ല, ഒന്നത്. പിന്നെ ഈ എക്സ്ട്രാ ആഡ് ചെയ്ത ഷോട്ടിൽ ചിലയിടങ്ങളിൽ എനിക്ക് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു സെറ്റാവാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്ന ഒരു ഗ്രാഫിക്കൽ സാധനമുണ്ട്, അവർ എക്സ്ട്രാ ആഡ് ചെയ്ത ഒരു GB, എനിക്ക് അതും ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നി. അത്ര അങ്ങോട്ടൊരു ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് അത് കൊള്ളില്ലാഞ്ഞിട്ടല്ല, സ്പടികം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആക്ഷൻ സീക്വൻസുകൾ പോലെ തന്നെ പ്രകടന മികവൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഇവരുടെ കണ്ണുകൾ കാണിക്കുമ്പോഴുള്ള ഷോട്ടും ആൻഡ് ലാലേട്ടൻ്റെ റേബാൻ ഗ്ലാസ് കാണിക്കുമ്പോൾ അതിലൂടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ കാണുന്നതൊക്കെ അതൊക്കെ ഭയങ്കര ഫീൽ ആട്ടോ. എൻ്റെ തൊട്ടപ്പുറത്തിരുന്നത് ഒരു ഫാമിലി ആയിരുന്നു. അവർ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോ സീൻ വരുമ്പോൾ അയ്യോ അത് കണ്ടോ, അയ്യോ ഇത് കണ്ടോ എന്നൊക്കെ സംസാരിക്കുക. അപ്പോൾ സിൽക്ക് സ്മിതയെ കണ്ടപ്പോൾ, ഉർവശിയെ കണ്ടപ്പോൾ, അപ്പോൾ അവരിങ്ങനെ ആ ലേഡി അവരുടെ ഭർത്താവിനോട് പറയുന്നുണ്ട് അയ്യോ എന്തൊരു രസം, അയ്യോ എന്തൊരു രസം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് ഇവരെയൊക്കെ നമ്മൾ ഓൾറെഡി ഈ സിനിമയുടെ ഭാഗമായിട്ട് സ്ക്രീനിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും മിഴിവാർന്ന രൂപം, ഞാൻ പറയുന്നത് അവരെ കൂടുതൽ മറ്റേ സൗന്ദര്യവൽക്കരിച്ചു എന്നല്ല പറയുന്നത്, അത് ഏറ്റവും മിഴിവോടുകൂടി അവരിട്ടിരിക്കുന്ന ഡ്രസ്സ്, അവരുടെ ആഭരണങ്ങൾ, അവരുടെ മുടിയിഴകൾ കിടക്കുന്നത്, അത് പുരുഷന്മാരുടെ അടക്കം അത്രയും ഡെപ്തിൽ കാണാൻ പറ്റുന്ന അതൊരു വല്ലാത്ത ഫീലാണ്. ഇനി എനിക്ക് അത്ര ആസ്വദിക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടുകളുമാണ്. നിങ്ങൾ ഈ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലെ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ? ആ പാട്ടുകളൊക്കെ നമ്മൾ ഏത് പ്രിൻ്റ് എവിടുന്ന് എടുത്ത് വെച്ച് കേട്ട് കഴിഞ്ഞാലും അതിലൊരു സൗണ്ട് കിടപ്പുണ്ടാകും, ഒരു നോയ്സ് കിടപ്പുണ്ടാകും. അത് അതിൻ്റെ ഭംഗിയാണ്. നമ്മൾ ആ പാട്ടിനെ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, കേട്ട് പഠിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് ആസ്വദിച്ചിട്ടുള്ളത്. പക്ഷേ ചിലപ്പോഴൊക്കെ അതിൻ്റെ ഒരു റീവിസിറ്റ് എന്നോ അല്ലെങ്കിൽ റീമേക്ക് എന്നോ പറയാവുന്ന പോലെ പാട്ടുകൾ അവർ രണ്ടാമത് ചെയ്യും. അതായത് ആ മ്യൂസിക് ഇൻസ്ട്രുമെൻസ് ഒക്കെ രണ്ടാമത് വായിച്ചുകൊണ്ട് ആ സിംഗർ തന്നെ ചിലപ്പോൾ വീണ്ടും പാടിക്കൊണ്ട് കുറച്ചും കൂടി ക്ലാരിറ്റിയുള്ള വേർഷൻ, ഒരിടയ്ക്ക് അങ്ങനെ കുറച്ച് പാട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിഷ്ടമല്ല.
ഞാൻ പറയുന്നത് കവർ സോങ്ങുകളെ കുറിച്ചല്ല. ആ പാട്ട് അതുപോലെ റീമേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സുഖമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. കാരണം ആ ഇൻസ്ട്രുമെൻ്റ് അത് അന്ന് കേൾപ്പിച്ചത്, അതിലുള്ള നോയ്സ്, അതിലുള്ള ഇംപെർഫെക്ഷൻസ്, അതൊക്കെ അതിൻ്റെ ബ്യൂട്ടിയാണ്. അതങ്ങനെയാണ് ശരിക്കും എൻജോയ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിലേക്ക് വരുമ്പോഴും ടിരി എന്ന് പറയുന്നൊരു സാധനമൊക്കെ ഉണ്ട്, ഈ ലോറിയൊക്കെ പോകുമ്പോഴുള്ള ആ സാധനമൊക്കെ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ അവർ മിക്സ് ചെയ്ത് വന്നപ്പം ഡോൾബി അറ്റ്മോസിൽ അടിപൊളിയാണ്, ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉറപ്പുണ്ട്. അപ്പോൾ എനിക്കിത് മിക്സ് ചെയ്ത് കേൾക്കുമ്പോൾ ഇത് ഇതല്ല ഇവിടെ ഉള്ളത് എന്ന് പറയുന്ന ആ ഫീൽ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതുപോലെ പാട്ടുകൾ അവർ റീവർക്ക് ചെയ്ത് വന്നപ്പോഴും പരുമല ചെരുവിലെ പഠിപ്പുര വീട്ടിലൊക്കെ നമ്മൾ കേട്ട് മനസ്സിൽ പതിഞ്ഞിരിക്കുന്നൊരു സാധനം, അതിലെ ഭാവം, അതായത് തണ്ണീർക്കുടത്തിൽ കാരണവൻ എന്നൊക്കെ തുടങ്ങുന്ന ആ പോർഷനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു വഴുവഴാന്നുള്ള, ശരിക്കും മദ്യപിച്ച് പൂസായ പോലെയുള്ള ആ ഒരു സിംഗിങ് പാറ്റേൺ ഉണ്ടല്ലോ, അത് ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ലോസായിപ്പോയി. അതുപോലെ എല്ലാ പാട്ടുകളും അതിൻ്റെ ഒറിജിനൽ സാധനം ഉള്ളി കിടക്കുന്നതിൻ്റെയാണ്. ഞാൻ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് സംസാരിച്ച കുറച്ച് ആളുകളുണ്ട്. അവരും പറഞ്ഞൊരു സംഭവം, ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ മറ്റേ മ്യൂസിക് എല്ലാം കിടക്കുന്നതുകൊണ്ടാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലം പറയുകയാണെങ്കിൽ, ഞാൻ അവളുടെ കൈ പിടിച്ച് നടന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഞാൻ അവളെ അങ്ങ് കെട്ടിയിരുന്നെങ്കിലോ എന്ന് തോമ അമ്മയോട് ചോദിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അവിടെ ആ ടോട്ടൽ സീനിൽ പലയിടങ്ങളിലും മ്യൂസിക് ആഡ് ചെയ്ത് വന്നപ്പോൾ ഒരു പോർഷനിൽ എനിക്ക് പെട്ടെന്ന് സീരിയൽ അടിച്ചുപോയി. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് ഗംഭീരമായിരുന്നു. പക്ഷേ ആ കാരണം കൊണ്ട് നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു കാര്യമല്ല ഈ സിനിമ. കാര്യം ടെക്നിക്കലി അത്രയധികം എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ പ്രിൻ്റ് അവൈലബിൾ ആയിരുന്ന അവസ്ഥ, അതിൻ്റെ ഓഡിയോ അവൈലബിൾ ആയിരുന്ന അവസ്ഥ, അവിടെ നിന്നുകൊണ്ട് അതിനെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത്രയധികം എഫേർട്ട് വേണം. നമ്മൾ തിയേറ്ററിൽ ഡയലോഗൊക്കെ കേൾക്കുന്ന സമയത്ത് അന്നത്തെ ലാലേട്ടൻ്റെ വോയിസ്, എൻ എഫ് വർഗീസിൻ്റെ വോയിസ്, അതൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. ഏതോ ഒന്ന് രണ്ട് സ്ഥലത്ത്, പ്രത്യേകിച്ച് പള്ളിയിലച്ചൻ സംസാരിക്കുന്ന ഒരു രണ്ട് ഡയലോഗ് റീഡബ് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എല്ലാവരുടെയും വോയിസ്, അതിലെ ക്വാളിറ്റി, അതിൻ്റെ ഗാംഭീര്യം ഒക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഇതുപോലെ എത്രയോ സിനിമകൾ ഇതുപോലെ റീമേക്ക് ചെയ്ത് 4K ഡോൾബി അറ്റ്മോസിലൊക്കെ വന്നാൽ പൊളിക്കാനുണ്ടെന്നറിയോ. അതിലൊരു തുടക്കമാവട്ടെ സ്ഫടികത്തിൻ്റെ ഈ രണ്ടാം വരവ് എന്ന ഒരാശംസ കൂടി കൊടുത്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു കുഞ്ഞ് സങ്കടം കൂടിയുണ്ട്. ലാസ്റ്റ് വീഡിയോൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സിനിമയുടെ താങ്ക്സ് ഒക്കെ എഴുതി കാണിച്ചപ്പോൾ അതിൽ ഉണ്ണി വ്ളോഗ്സ് എന്ന് കാണിച്ചു വന്ന്. സത്യമായിട്ട് ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രീവിയസ് വീഡിയോസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ്, വലിയ അംഗീകാരമാണ്. താങ്ക് യു സോ മച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.